കുറേ കാലമായി ഓർ എന്നെ നോക്കുന്നത്. ഇന്ന് റിട്ടേൺ നോക്കിയിട്ട് തന്നെ ബാക്കി കാര്യം. എറാ ഞാൻ ഇന്നലെ ഡോക്ടറെ കണ്ടിട്ടുണ്ടായിന്. കൂടിപ്പോയി 2 മാസം. അതിൻ്റെ ഉള്ളിൽ ഞാൻ പോവും. ഏടുക്കൊന്നറാ? ഏയ് ഓക്കെ ഓക്കെ. എന്നെ ചെയ്യുന്ന നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അങ്ങനെ നടക്കട്ട്. 2 മാസമല്ലേ ഉള്ള, നിങ്ങളെ ഇഷ്ടം പോലെ നടക്കട്ട്. അയ്യവ സംഗതി ഏറ്റെന്ന് തോന്നുന്നു. നീ ബേജാറാക്കണ്ടാ, നിന്റെ ഒക്കെ ഞാനുണ്ട്. അതിന് നീ ഏതാടാ? ഷാജോ, ഓൻ ഉദ്ദേശിച്ചത് ഞമ്മ എല്ലാത്തിനും ഒക്കെ ഉണ്ടാവും. അന്നങ്ങ എൻ്റെ പകരം നീ ചത്തോ? എന്താ പ്രശ്നം? നിന്റെ ഉപ്പ പെറ്റ്. ഓക്കെ. നമുക്ക് സ്വർഗം കണ്ട് ഇനി മരിച്ച മോശമില്ല. ആഹാ.